കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കാക്കേ കാക്കേ കൂടെ വരെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? മമ്മ ചെത്തുമണിയേ, ഒരു ഉമ്മത. ആ, പൂച്ച കത്തിയതാണ്. കേട്ടാ, നേരെ ഓപ്പോസിറ്റാ പറയാ. ഞാൻ പറയുന്നതിൻ്റെ അതിൽ അപ്പുറത്തെ ഓപ്പോസിറ്റ് പറയുന്നത്. ചെത്തുപണി എന്തൊക്കെ എടുത്ത് വലിച്ചിടാൻ പോണു. ഹലോ, ആ, ഇങ്ങോട്ട് നോക്കി പാട്. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കാക്കേ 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 കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? പാട്. ആ, ഉമ്മ ഉമ്മ. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? നോക്ക്, ബാക്കി കിട്ടുന്നില്ല കുട്ടിക്ക്. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? പാട് പാട് പാടട മുത്തേ. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? പാട്. കൂടെ വിടെ കൂടെ വിടേന്ന്. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? തത്തമാരെല്ലാം സംസാരിക്കാൻ പഠിപ്പിക്കണ എങ്ങനെയാ അറിയോ? നമ്മളവർ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ടൈമുണ്ട്. ഒന്ന് ഒരു 11 മണിക്ക്, ഒരു 11-12 മണിൻ്റെ ഉള്ളിൽ അവർ ഫ്രീ ആയിട്ടുള്ള ഒരു കളിക്കുന്ന ടൈമാണ്. അത് കഴിഞ്ഞ് 3 മണി ടു ഒരു 2:30, 4 മണി വരെ 4 മണി വരെ അവർ കളിക്കുകയല്ല, സംസാരിക്കാനുള്ള ടെൻഡൻസി കൂടുതലുള്ള ടൈമാണത്. ഭയങ്കര കളിയും ബഹളമായിരിക്കും ആ ടൈമിൽ, സൈലന്റ് ആയിരിക്കുന്ന ടൈമിൽ. അപ്പോഴാണ് നമ്മൾ ഇവർ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ പറയണത് എന്താണോ അത് ക്ലിക്കാവും. റോക്കി, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്, പാട്ട് പാടേ. കാക്കേ കാക്കേ കാക്കേ. ആ, കളിക്കാണ്. ഒരു പാട്ട് പാടടി. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കളിക്കാണ് എന്റെ കുട്ടി. പാട്ട് പാടുമ്പോ അതിനനുസരിച്ച് കളിക്കണണ്ട. അങ്ങനെയാണ് കളി വരുന്നത്. കാക്കേ കാക്കേ കൂടെ വിടെ. അത് ഞാൻ തലയാട്ടി പറഞ്ഞു കൊടുക്കുക. അത് പിടിച്ചിരിക്കുകയാണ്. ഈണത്തിൽ പറഞ്ഞു കൊടുക്കുമ്പോ തല ഇങ്ങനെ ആക്കി പറഞ്ഞു കൊടുക്കില്ല, അതങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ഒരു പാട്ട് പാടുമ്പോ നോക്കി, ഒരു പാട്ട് പാട്. കാക്കേ കാക്കേ കൂടെ വിടെ,
ഉമ്മ. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? അതിപ്പോ ഈ പാട്ട് പഠിച്ചിട്ട് 4 ദിവസമായിട്ടുള്ളൂ. കൂട്ടിനകത്ത് കുഞ്ഞുണ്ടോ? അപ്പൊ ഇനി ഈ പാട്ട് ഏകദേശം ഒരു 2 മാസമൊക്കെ ആകുമ്പോഴേക്കും രണ്ടാമത്തെ വരിയും കൂടെ ഒന്ന് പഠിച്ചെടുക്കുക. 4 ദിവസം ആകുമ്പോഴേക്കും ഫസ്റ്റിലെ വരി കിട്ടിയില്ലേ? ഫസ്റ്റ് ട്യൂണ് പോലെ ആയിരുന്നു പറഞ്ഞോണ്ടിരുന്നത്. മുത്തുമണി, മുത്തുമണി, ഡാ, ഹലോ, ഹലോ, ഒരു ഉമ്മ. പാട്ട് പഠിക്കണട്ടാ, പാട്ട് പഠിക്കണട്ടാ. ആ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? ഒരു വരി പാടും, ഒരു ഉമ്മ തരും, പിന്നെ അടുത്ത വരി. മുത്തുമണി, അമ്മന്റെ മകനെവിടെ? അമ്മന്റെ മകനാണത്. അമ്മന്റെ മുത്തുമണി എവിടെ? ആ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കച്ചോനും പെണ്ണ്, സുന്ദരി പെണ്ണേ. ആ, എന്റെ സുന്ദരി പെണ്ണാണത്. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? അപ്പോൾ ഹലോ ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. ഫ്രീ ആയിട്ട് വിടുക കേട്ടോ. തത്തമ്മ വളർത്തുന്ന ആഗ്രഹമുള്ള ആൾക്കാർ കൂട്ടിലിട്ട് വളർത്താതെ ഫ്രീ ആയിട്ട് വിട്ടാൽ മാത്രമേ അത് സംസാരിക്കുള്ളൂ. അവർക്കൊരു ഫ്രീഡം കിട്ടണം. ഉമ്മത ഒരു പാട്ടും ഒരു ഡാൻസൊക്കെയാണ്. കുട്ടി കളിക്കുന്നുണ്ടല്ലേ? ലൈറ്റ് ഓഫ് ചെയ്യാൻ പറയുന്നു. ഇത്ര നേരം ഓർക്കുന്നതിക്കൊണ്ടിരിക്കുന്നു കുട്ടി. ലൈറ്റ് ഇട്ടപ്പോഴാണ് കളിക്കുന്നത്. കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? ഉമ്മ. കണ്ണിട്ടേറ്റും പെണ്ണിന്. ഞങ്ങളുടെ കുട്ടിനെ കണ്ണിട്ടിട്ടുണ്ടാട്ടോ. കണ്ണിട്ടിട്ടുണ്ടാട്ടോ അവര്. ആ, കണ്ണിട്ടിട്ടുണ്ട്. ഹലോ റോക്കി, കളി വരികയാണ് പെണ്ണിന്. അതാ അതാ ഞാൻ വിചാരിച്ചത്. എടുത്ത് കളഞ്ഞാ?
അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാലോ ഇന്നത്തെ വീഡിയോ. റോക്കി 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 കളി വന്ന് മുട്ടാണ്. അപ്പൊ എല്ലാരും പാട്ട് പഠിപ്പിക്കാന്നുള്ള ആൾക്കാർ ഈ ടൈം നോക്കിയിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അവർക്ക് സംസാരം വന്ന് മുട്ടുന്ന ടൈമാണത്. സംസാരവും കളിയും വന്ന് മുട്ടുന്ന ടൈമാണ് 2:30 to 3:30 വരെ. റെഡ്മിന്റെ മൊബൈലിന്റെ ട്യൂണാണ് അവൻ പഠിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ കാറിന്റെ റിവേഴ്സ് ട്യൂണ്. ഇടാ കൺമഷി അത് കൊടുക്കുപ്പോ. മിന്നു അല്ലോ എന്റെ ഉമ്മ വീണ്. കളി ഓവറായിട്ട് വീണതാണ്. പോട്ടെ, അമ്മ എടുത്ത് വിടാട്ടാ.